ഊട്ടിയില്ലേ? നമ്മള് ഊട്ടി മൂഞ്ചി. ഊട്ടിന്റെ പകരാണ് മിനിയൂട്ടി. ഊട്ടിന്റെ പകരം മിനിയൂട്ടി. മിനിയൂട്ടി വെച്ച് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യില്ലേ? 2 വട്ടം നമ്മള് മിനിയൂട്ടിക്ക് പോണ്ടേ. രണ്ടാമത്തെ പ്രാവശ്യമാണ് അല്ലേ? അപ്പൊ ആരൊക്കെ ഉണ്ട് നമ്മളെ കൂടെ ഒക്കെ പറയും? നമ്മളെ മിന്നുണ്ട്, പിന്നെ സെല്ലു, പിന്നെ മോൾട്ടി, ഷമി. അതാരാ? ഇത് ഇപ്പച്ചിയാണല്ലേ ഡ്രൈവ് ചെയ്യണത്. പിന്നെ ആരാ ആ മുന്നിൽ ഇരിക്കണാരാ? ayra. ഹായ് പറയ്. ഹായ്. ayra ഫുൾ ട്രിപ്പ് മൂടാണ് ഗൈസ് അല്ലേ? അപ്പൊ എന്താണ്? അപ്പൊ നമ്മള് മിനിയൂട്ടിക്ക് പോയിക്കാട്ടെ എന്തൊക്കെ സെഷനുകൾക്കുള്ളത് നോക്കാനുണ്ട്. കൊറേ റൈഡും കാര്യങ്ങളൊക്കെ ഉണ്ട് അല്ലേ? അതിലാണ് നമ്മളൊക്കെ കേറണേ. അപ്പൊ നമ്മള് പാട്ടേക്കല്ലേ? आने से उसके आए बहार, जाने से उसके जाए बहार, बड़ी मस्तानी है मेरी महबूबा, मेरी जिंदगानी है मेरी महबूबा, आने से उसके आए बहार, जाने से उसके जाए बहार, बड़ी मस्तानी है मेरी महबूबा, मेरी जिंदगानी है बन सवर के निकले आए सावन का जब जब महीना, अरे कोई ये समझे कोई हो कोई चंचल हसीना, पूछो से कौन हम ये सुहानी है. കുറേ നാളുകൾക്ക് ശേഷമാണ് കേട്ടോ നമ്മളൊരു വ്ളോഗ് അപ്ലോഡ് ചെയ്യണത്. ഇതുവരെ ഷോർട്സും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് പോയത്. വേറെ ഒന്നും കൊണ്ടല്ല, സ്കൂളിൻ്റെ തിരക്കുകളും പിന്നെ ലീവുള്ള ദിവസമാണെങ്കിലും അന്ന് ഫംഗ്ഷനും കാര്യങ്ങളൊക്കെ ആയിട്ട് ബിസി ആയിരുന്നു. ഇൻഷാ അല്ലാഹ് ഇനി ത്രൂ ഔട്ടായിട്ട് വീഡിയോസ് ഇടാൻ ശ്രമിക്കാം. അപ്പോൾ അയ പറഞ്ഞ പോലെ തന്നെ ഇന്ന് നമ്മൾ മിനിയൂട്ടിയാണ് പോണത്. നല്ല മഴയുണ്ട് കേട്ടോ, അതിൻ്റെ പേടിയുണ്ട്. ഞങ്ങൾ അവിടെ പോയാൽ എന്താവും എന്നുള്ളതൊന്നും അറിയില്ല. ഞങ്ങൾ മുന്നേ ഒരു പ്രാവശ്യം പോയിട്ടുണ്ട് അവിടെ. അപ്പം അന്നത്തേക്കാളും ഇന്ന് പുതിയ എന്തൊക്കെയോ റൈഡും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട് എന്നുള്ള രീതിയിലാണ് കേട്ടോ ഞങ്ങൾ പോണത്. ഉച്ചയ്ക്ക് ശേഷം ഒരു 3 മണി സമയത്താണ് കേട്ടോ ഞങ്ങൾ ഇറങ്ങിയത്. ഞങ്ങൾ ഏകദേശം എത്താനായി. ഇത് ശരിപ്പടിമലൻ്റെ അവിടേക്കുള്ള ആ ടേണിങ്ങാണ്. ഇവിടെ നല്ല ഭംഗിയുണ്ടോ. ഇവിടെ കുറേ ആൾക്കാർ ഇറങ്ങിയിട്ട് ഫോട്ടോ ഒക്കെ എടുക്കുന്ന ഒരു സ്ഥലമാണിത്. ഇവിടെ നിന്നാൽ എയർപോർട്ടൊക്കെ കാണാൻ പറ്റും. ഏകദേശം എന്താ നമ്മൾ എത്താനായിട്ടുണ്ട് കേട്ടോ. ഇവിടെ എവിടെ നോക്കിയാലും സീനിയറിയാണ് കേട്ടോ. അങ്ങനെ നമ്മളിതാ മിസ്റ്റി ലാൻഡിൽ എത്തിയിട്ടുണ്ട്. ഇന്നൊരു ഞായറാഴ്ചയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള നല്ല തിരക്കുണ്ട്. ഞങ്ങൾ നേരത്തെ പോയതുകൊണ്ട് തന്നെ വലിയ തിരക്കില്ലായിരുന്നു കേട്ടോ. ഞങ്ങൾ പോയ സമയം എന്നാലും നല്ല ആളുണ്ടായിരുന്നു. ചെറിയ ചാറ്റൽ മഴ ഉണ്ടായിരുന്നു. അയക്കൊക്കെ പനി പിടിക്കുമോ എന്ന് വിചാരിച്ച് പേടിച്ചിരുന്നു. കാരണം ചാറ്റൽ മഴയൊക്കെ കൊണ്ടാൽ പെട്ടെന്ന് ജലദോഷം പനിയൊക്കെ പിടിക്കുമോ എന്നുള്ളൊരു പേടി ഉണ്ടായിരുന്നു. പക്ഷെ ഒന്നും ഉണ്ടായില്ല കേട്ടോ. ഇതാണ് കുട്ടികളെ പാർക്ക്. ഈ പാർക്കിലേക്ക് ഏകദേശം ഒരു 100 രൂപ ഒറ്റയാണ് കേട്ടോ ഒരു കുട്ടിക്കുള്ളത്. പക്ഷെ എല്ലാത്തിലും കയറാം, എല്ലാ റൈഡിലും കയറാം എന്നുള്ളതാണ്. വലിയ റൈഡിലൊന്നും കുട്ടികൾക്ക് കയറാൻ പറ്റില്ലല്ലോ. അപ്പോൾ അവർക്ക് ഇത് തന്നെ ആയിരിക്കും കേട്ടോ ഇഷ്ടം. ഞങ്ങൾ പാർക്കിലേക്ക് കയറിയ ഉടനെ ഞങ്ങൾ വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ. ഞങ്ങൾ റൈഡിലൊക്കെ കയറി പിന്നെ ലാസ്റ്റാണ് കുട്ടികളെ പാർക്കിലേക്ക് വന്നത്. അപ്പോൾ മുതലുള്ള വീഡിയോസ് മാത്രമേ ഇതിലുള്ളൂ. ഞങ്ങളെ വീഡിയോസൊന്നും ഇതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. പാർക്കിലാണ് നമ്മളിപ്പോ പാർക്കിൽ കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് പാർക്കിൽ കളിക്കുകയാണെങ്കിൽ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ ഇൻസ്റ്റാഗ്രാമിൽ ഫോളോ ചെയ്തിട്ടുണ്ട്. താഴെ ഇൻസ്റ്റാഗ്രാമിൽ ഫോളോ ചെയ്യും. വേറെ വീഡിയോ അപ്പൊ നമ്മള് ആദ്യം ഒന്നില് സ്റ്റാൻഡ് ആയിട്ട് പിന്നെ അടുത്തിൽ കയറി അടുത്തിൽ കയറി രണ്ട് കാലം ഇങ്ങോട്ട്
രണ്ട് കാലം എന്നിട്ട് നിൽക്കുക, എന്നിട്ട് പിന്നെ മറ്റേതിന് കയറിയാൽ മതി. ആ രണ്ട് കാലം, ഈ കാലം ഒരുമിച്ച് നിൽക്കുക. അവിടെ അങ്ങനെ ആ സാറിന്റെ ഒന്നുകൂടി വെച്ചു, രണ്ട് കാലം വെച്ചു. എന്താ പൊട്ടിയാ? എന്താ ഇതിനെന്താ പറ്റി? പറ്റണില്ലേ? ഇതിൽ കയറിക്കോ. അതിൽ കയറിക്കോ. ചെരുപ്പ് പിടിച്ചോ. ഇത് പിടിക്കേ, ചെരുപ്പ് എടുക്കാം. ഐഡാ, ഐഡാ, ഐറ, say hi. നല്ല നല്ല ഹൈറ്റിൽ ചാട്, ഹൈറ്റിൽ ചാട്, ഹൈറ്റിൽ. അങ്ങനല്ല, മുട്ടും മടക്കാതെ ചാടേ, മുട്ടും മടക്കാതെ. ആ അങ്ങത്തന്നെ, അങ്ങത്തന്നെ, അങ്ങത്തന്നെ. ഐറൊക്കെ നല്ല ബൗൺസ് ചെയ്യണ്ടേ. ഐറ Oh my God. മാറി മാറി മാറി. അയ്യാ ഐഡാ, അയ്യാ എന്താ വാങ്ങിക്കണേ? എന്താ വാങ്ങിക്കണേ? കോട്ടൺ ക്യാൻഡിയോ? അവിടെ ഹോഴ്സ് റൈഡ് ഒക്കെ ഉണ്ട്. കുതിര, കുതിര സവാരി. എനിക്ക് അതിന്റെ നോക്കണ്ട, എന്റെ സ്പാനിഷ്. അതെ ചോക്ലേറ്റ് ഇതെന്നാണേ? ഏത് ഫ്ലവറാ? സ്ട്രോബെറി. ഇവിടെ ഒരുപാട് ആക്ടിവിറ്റീസ് ഉണ്ട് കേട്ടോ. ഇത് മിനി ഗെയിംസ് ആണ്. അതുപോലെ മിറർ ഹൗസ് ഉണ്ട്, ഹൊറർ ഹൗസൊക്കെ പൊളിയാണെന്നാണ് കേട്ടോ റിവ്യൂ ഒക്കെ കേൾക്കുന്നത്. പക്ഷെ ഞങ്ങൾ കയറിയിട്ടില്ല. പിന്നെ അണ്ടർ വാട്ടർ ഷോ ഉണ്ട്, 12D. പിന്നെ VR ഒക്കെ ഉണ്ട് കേട്ടോ. VRന് ഒരു ആൾക്ക് 100 രൂപയാണ് വരുന്നത്. പൊളിയാണ് കേട്ടോ, നല്ല തിരക്കാണ് അവിടെയൊക്കെ. പിന്നെ അതുപോലെ ഇതാ സിപ്പ് ലൈന് നമ്മൾ നേരത്തെ വീഡിയോയിൽ കണ്ടില്ലേ, ഇത് ഞങ്ങൾ 12Dക്ക് കയറിയതാണ് കേട്ടോ. ഇത് നല്ല രസമുണ്ടായിരുന്നു, തിരക്കേടില്ലായിരുന്നു. ഒരു ന്യൂ വീഡിയോ ആയിരുന്നു കേട്ടോ, പ്ലേ ചെയ്തതിൻ്റെ ഒരു ഹൊറർ വീഡിയോ ആയിരുന്നു. നല്ല രസമുണ്ടായിരുന്നു. ലാസ്റ്റാണ് കേട്ടോ ഞങ്ങൾ പെറ്റ് ഷോക്ക് കയറിയത്. ഞങ്ങൾ ടൂറിൻ്റെ ഹൈലൈറ്റ് എന്ന് വേണമെങ്കിൽ അതിന് പറയാം. കാരണം ഞങ്ങളെല്ലാവരും അത്രമേൽ എൻജോയ് ചെയ്തു. സൂപ്പറായിരുന്നു കേട്ടോ. ഇതൊക്കെ എക്സ്പീരിയൻസ് ചെയ്യാത്തവർ തീർച്ചയായിട്ടും വന്ന് എക്സ്പീരിയൻസ് ചെയ്യണം കേട്ടോ. സൂപ്പർ സ്റ്റാർ മോഡല്, അടിപൊളിയല്ലേ? പൊളിച്ചില്ല. അതിന്റെ പാനൊക്കെ തിന്നുണ്ട് കേട്ടാ. അതിന്റെ പാനൊന്നുണ്ടല്ലോ, നല്ല പാനാണ്. നമുക്ക് നല്ല രസം ഉണ്ടാവും. ഇറങ്ങി നിങ്ങൾ പേടിച്ചോ. റിപ്പൻ തിന്നുണ്ടാ? പാനെന്താണ്? കൈ പിടിക്ക്, കൈ പിടിക്ക്. അയ്യാ പേടിക്കണ്ട. ഐറ പിടിക്ക്, ഐറ പിടിക്ക്. കൈ കാണിക്ക്, കൈ കാണിക്ക്. അത്ര പണി വരും. ഒരു ഡിഫറെൻ്റ് എക്സ്പീരിയൻസ് തന്നെ ആയിരുന്നു കേട്ടോ. ഇതൊക്കെ എക്സ്പീരിയൻസ് ചെയ്യാത്തവർ തീർച്ചയായിട്ടും ഇതൊക്കെ പോയി കാണണം. പിന്നെ അതുപോലെ തന്നെ കിളികളിങ്ങനെ നമ്മൾ തീറ്റ ഇങ്ങനെ കയ്യിൽ വെച്ചാൽ തന്നെ അതാ കണ്ടില്ലേ, എൻ്റെ കയ്യിലിരുന്നിട്ട് ഇങ്ങനെ കുത്തി കഴിക്കുന്നത്. അത് നമ്മൾ കൈ ഇളക്കണതൊന്നും അവർ അറിയണില്ല, അവരങ്ങനെ തിന്നുകൊണ്ടേയിരിക്കുകയാണ്.
പിന്നെ ട്രെയിനഡ് ആയിരിക്കും, അതുകൊണ്ടായിരിക്കും. നമ്മളെ വീട്ടിൽ വളർത്തുന്നതൊക്കെ ആളെ കാൽപെരുമാറ്റം കേട്ടാൽ തന്നെ ഓടി ഒളിക്കണ കിളികളാണ്. പക്ഷെ ഇവർക്ക് ഇങ്ങനെ കണ്ട് ശീലമായിട്ടാവും, ഒരു കുഴപ്പമില്ല കേട്ടോ. ഇതാ ഞാൻ കയ്യിൽ ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ വീഡിയോ എടുക്കുകയാണ്, ആളതൊന്നും ശ്രദ്ധിക്കണേ ഇല്ല. അതുപോലെ തന്നെ വല്ലാത്തൊരു എക്സ്പ്രഷൻ ആയിരുന്നു കേട്ടോ. അവൾക്ക് കിളികളെ വെക്കും വേണം, എന്നാൽ പേടിയായിരുന്നു. ആയറ പിന്നെ ആ ഭാഗത്തേക്കേ വന്നില്ല, അവൾക്ക് ഭയങ്കര പേടിയായിരുന്നു കേട്ടോ. കണ്ടില്ലേ, വേറൊരാളും കൂടി എൻ്റെ കയ്യിൽ വന്നിരുന്ന്, നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. വലിയ കിളികളും ഉണ്ടായിരുന്നു, ചെറിയ കിളികളുണ്ടായിരുന്നു. ആദ്യം നമ്മൾ കയറിയത് വലിയ കിളികളുള്ള കേജിലായിരുന്നു കേട്ടോ. അയ്യ എന്തിനാ പേടിക്കണേ? ഇത് നമ്മളെ പൂളിലുള്ള സെയിം മീൻ തന്നെ. ഒന്നും കൂടി ഒന്നും കൂടി കൈയിടായ. അയ്യ ബ്രേവ് അല്ലേ? എന്നെ പേടിപ്പിക്കുന്നോ? ഞങ്ങൾ പെറ്റ് ഷോ കഴിഞ്ഞ് ഇറങ്ങിയപ്പോൾ പുറത്ത് നല്ല കോട മൂടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. ചുറ്റുകളൊന്നും കാണാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ഇതാ നിങ്ങൾ കാണില്ലേ, ഇതായിരുന്നു കേട്ടോ അവസ്ഥ. എല്ലാവരും ഫോട്ടോ എടുക്കണ തിരക്കിലായിരുന്നു. ഇപ്രാവശ്യം ഞങ്ങൾ സിപ്പ് ലൈനിൽ കയറിയിട്ടില്ല, കാരണം ഭയങ്കര തിരക്കായിരുന്നു. അതുപോലെ തന്നെ ലാസ്റ്റിലാണ് കേട്ടോ ഞങ്ങൾ സിപ്പ് ലൈനിലൊക്കെ കയറാമെന്ന് വിചാരിച്ചു. പക്ഷെ അപ്പോഴേക്കും നേരം കുറേ വൈകിപ്പോയി. ഞാൻ ഇതിന് മുന്നേ സിപ്പ് ലൈനിൽ കയറിയിട്ടുണ്ട്. വയനാട് ജില്ലയിലെ കാരാപ്പുഴ ഡാം ആൻഡ് അഡ്വഞ്ചർ പാർക്ക് നിന്നാണ് കേട്ടോ ഞാൻ സിപ്പ് ലൈനിൽ ആദ്യമായിട്ടും അവസാനമായിട്ടും കയറിയത്. അത് കേരളത്തിലെ തന്നെ ഏറ്റവും നീളം കൂടിയ സിപ്പ് ലൈനാണ് കേട്ടോ. ഡാമിൻ്റെ മുകളിലൂടെയാണ് ആ സിപ്പ് ലൈന് പോകുക. തീർച്ചയായിട്ടും നിങ്ങൾ ആരെങ്കിലും വയനാട് പോകുന്നുണ്ടെങ്കിൽ ആ സിപ്പ് ലൈനിലൊന്ന് കയറാൻ ശ്രമിക്കും, കാരണം ഭയങ്കര പൊളിയാണ് കേട്ടോ. വന്ന ഉടനെ ഉപ്പിലിട്ടതും കോട്ടൺ ക്യാൻഡിയും അതുപോലെ പോപ്കോണ്, പാനിപ്പൂരി അങ്ങനെയൊക്കെ പറഞ്ഞ് ഒരുപാട് സാധനങ്ങളായ ഉപ്പാനെക്കൊണ്ട് വാങ്ങിപ്പിച്ചാണ്. ഇപ്പോൾ ഇതാ ഇറങ്ങാൻ സമയമായപ്പോൾ വീണ്ടും വാങ്ങിപ്പിച്ചിരിക്കുകയാണ്. ഉപ്പിലിട്ടത് അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഈ വീഡിയോ കാണുന്ന ആൾക്കാർ ഇതിൽ ഉപ്പിലിട്ടത് ഭയങ്കര ഇഷ്ടമുള്ളവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അതുപോലെ തന്നെ പോപ്കോൺ, എനിക്ക് ഉപ്പിലിട്ടത് ഇഷ്ടമല്ല, ഞാൻ പോപ്കോണാണ് വാങ്ങിക്കട്ടോ. എനിക്ക് ഈ പുറത്തുനിന്ന് ഉപ്പിലിട്ടത് ഞാൻ കഴിക്കാറില്ല. അത് ഇഷ്ടമില്ലാത്തവരുണ്ടെങ്കിൽ അതും ഒന്ന് കമൻറ്റ് ചെയ്യണേ. വീട്ടിക്ക് പോകണല്ലേ? അപ്പൊ എന്താ അപ്പൊ മറക്കാതെ ലൈക്ക് ചെയ്യാ, ലൈക്ക് ചെയ്യാ, ഷെയർ ചെയ്യാ, സബ്സ്ക്രൈബ് ചെയ്യാ, ഫോളോ ചെയ്തിട്ട് അപ്പൊ ബൈ ബൈ. കഴിയാവുന്നതും വീക്കെൻഡ്സിലൊക്കെ ഇതുപോലെ ഫാമിലി ആയിട്ട് ഒന്ന് പുറത്തൊക്കെ പോയി ഒരു മൈൻഡൊക്കെ ഒന്ന് ചില്ലാക്കട്ടോ എല്ലാവരും. വളരെ നല്ലതായിരിക്കും. കാരണം കുട്ടികൾക്കായാലും അത് ഒരു ഭയങ്കര സ്കൂളും ഹോംവർക്കും എന്നതിലുപരി കുട്ടികൾക്കായാലും ഒരു റിലാക്സ് ആയിരിക്കും. അപ്പോൾ ഇതാ നമ്മളെ വ്ളോഗ് ഇത്രയേ ഉള്ളൂ. നമ്മളെ വ്ളോഗ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ഷെയർ ചെയ്യുക. അതുപോലെ അയ്യ പറയണ പോലെ ഇൻസ്റ്റഗ്രാമിലും കൂടി ഒന്ന് ഫോളോ ചെയ്യാം കേട്ടോ. അപ്പോൾ ദാ പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ടാറ്റാ ബൈ.